ഹായ്, ഇന്ന് നമ്മള് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചുക്കയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് 4 സവോള എടുത്തിട്ടുണ്ട്. അത് നല്ല ചെറുതായിട്ട് അരിഞ്ഞ് എണ്ണയിൽ ബ്രൗൺ കളർ ആവുന്നവരെ വറുത്ത് കോരി ഇതുപോലെ ഒന്ന് മാറ്റി വെച്ചു കൊടുക്കാം. ഇനി 1 കിലോ ചിക്കൻ ആണ്. അതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പെരിഞ്ജീരകം പൊടിച്ചതും ഗരം മസാലയും കുരുമുളക് പൊടിയും 1/4 കപ്പ് തേങ്ങാപ്പാലും പിന്നെ നമ്മൾ വറുത്ത് വെച്ച സവോളയും സ്ക്വീസ് ഓഫ് ലെമൺ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാം. 30 മിനിറ്റ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി 30 മിനിറ്റിന് ശേഷം എണ്ണ ചൂടാക്കി കറിവേപ്പില ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. 3 തക്കാളിയും 4 പച്ചമുളകും കൂടെ ആവശ്യമുണ്ട്. തക്കാളി നല്ല ചെറുതായിട്ട് അരിയുക. പച്ചമുളക് നടുവേ കീറിയതും കൂടെ നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. 15 മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അടിയിൽ പിടിക്കാതെ നമുക്ക് ചിക്കനെ കുക്ക് ചെയ്തെടുക്കാം. ഇനി 2 കപ്പ് തിളച്ച വെള്ളവും കൂടെ ഒഴിച്ച് വറുത്ത് വെച്ച സവോളയും ഇട്ട് എണ്ണ തെളിയുന്നവരെ തിളപ്പിച്ച് കുറുക്കി അങ്ങോട്ട് എടുക്കുക.